പോകുന്ന വാഹനം ട്രെയിനാണ്. ട്രെയിനിന് ചടുലമായ താളമാണ്. നിങ്ങൾ ഈ സ്കൂളിൽ ഇത്രയും കുട്ടികൾ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ഞാനൊന്ന് കൊതിച്ചു പോവുകയാണ്. ഈ CD മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒരു ട്രെയിൻ വന്നാലോ എന്ന്, അല്ലെങ്കിൽ ഇവിടുന്ന് ട്രെയിൻ പുറപ്പെട്ടാലോ എന്ന്. നിങ്ങളെല്ലാവരും എൻ്റെ രണ്ട് കൈകളിലേക്ക് ശ്രദ്ധിക്കണം മക്കളെ. ഈ ഭാഗത്തിരിക്കുന്ന കുട്ടികളെല്ലാവരും എൻ്റെ വലത് കൈയിലേക്കും ഈ ഭാഗത്തിരിക്കുന്ന കുട്ടികളെല്ലാവരും എൻ്റെ ഇടത് കൈയിലേക്കും ശ്രദ്ധിക്കും. ഇടത് കൈയും വലത് കൈ ഞാനിപ്പോൾ പൂട്ടി വെച്ചിരിക്കുകയാണ്. കൈപ്പത്തി, ഈ കൈപ്പത്തി ഞാൻ തുറക്കുമ്പോൾ നല്ല യൂണിഫോമിറ്റിയിൽ നിങ്ങളെല്ലാവരും ചേർന്ന് ഒറ്റ ക്ലാപ്പ് ചെയ്യണം. ഒരു ക്ലാപ്പ് ടേ എന്ന് പറഞ്ഞ് അടിക്കാം. ചട്ടപ്പട്ടയിൽ അടിക്കരുത്, ടേ എന്ന് മാത്രം. ഞാൻ കൈ തുറക്കാട്ടോ, ശ്രദ്ധിച്ചോളെ. റെഡി, 1 2 ആൻഡ് ഓക്കെ. നിങ്ങൾ ഇടത് കൈ തുറക്കുമ്പോൾ നിങ്ങൾ ഇതേപോലെ കൈ അടിക്കണേ. കയ്യിൽ മൊബൈൽ ഫോണും ടവലും ഒന്നും വേണ്ട, എല്ലാം ഫ്രീ ആക്കി വെക്കുക. റെഡി, 1 2 ആൻഡ് ഓക്കെ. ഇതുപോലെ കൈയടിക്കണം. ഇങ്ങനെ കൈയടിക്കുമ്പോൾ ശരിക്കും ഒരു ട്രെയിൻ ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നോക്കാം നമുക്ക്. ആദ്യം ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പ് ട്രെയിൻ ഒന്ന് ചൂളം വിളിക്കും. ഞാൻ ചൂളം വിളിച്ചോളും. ചൂളം വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കൈകളും ഉയരും. എപ്പോഴാണോ കൈ തുറക്കുന്നത് അപ്പം മാത്രമേ നിങ്ങൾ കൈയടിക്കാവൂ. താളം തെറ്റിച്ചു കഴിഞ്ഞാൽ ട്രെയിനിന്റെ പാളം തെറ്റും, എവിടെ പോയി മറിയാന്നറിയില്ല. മയ്യത്താവരുത്. ശരി. ഈ ട്രെയിന് കുറച്ചു ദൂരം കണ്ണൂരേക്ക് എത്തുമ്പോഴേക്ക് ട്രെയിനിന്റെ ശബ്ദം സ്പീഡ് കൂടും. സ്പീഡ് കൂടുമ്പോൾ ട്രെയിനിന്റെ താളം മാറും. അപ്പൊ താളം ഇങ്ങനെയാണ്. ഇതുപോലെ ക്ലാപ്പ് ചെയ്യണം കേട്ടോ. ക്ലാപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കണേ. എങ്ങനെ? കം ഓൺ. കണ്ടോ? നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കൈകൾ പടച്ചോൻ നമുക്ക് തന്നിരിക്കുന്നത് അത്ഭുതങ്ങൾ കാണിക്കാനാണ്. ഇനി നേരത്തെ മഴ പെയ്തു. മഴ അനുഗ്രഹമാണ്. മഴ പെയ്യുമ്പോൾ ഒരിക്കലും ലക്ഷണം കെട്ട മഴ, പണ്ടാര മഴ,